അവര് കുഞ്ഞിനെ കൊണ്ടോട്ട് ഒരു വിവരമില്ലല്ലോ. ഞങ്ങള് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയിട്ട് വരാച്ച. അർജുൻ, ഹലോ. ആ പാർക്കുട്ടിക്കിപ്പ എങ്ങനെയുണ്ട്? വിഷ്ണു, നീ ഇപ്പൊ എവിടെയാ? ഞാൻ വീട്ടിലാ. ഞാൻ ശാലിനി ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ നിൽക്കുക. അവിടെ അടുത്ത് എല്ലാവരും ഉണ്ടോ? ആ ഉണ്ട്. വിഷ്ണു, നീ ഫോണൊന്ന് സ്പീക്കറിലിട്. ഞാൻ ഈ പറയുന്ന കാര്യം എല്ലാവരും കേൾക്കണം. എന്താ വിഷ്ണു, നീ ഫോണൊന്ന് സ്പീക്കറിലിട്. ആ ഇട്ടിട്ടുണ്ട് അർജുൻ, പറഞ്ഞോ. ഞാനിപ്പോ പറയുന്നത് അച്ഛനും അമ്മയും ശാലിനിയും ഒക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് നമ്മുടെ പാറൂട്ടിയുടെ ജീവന്റെ പ്രശ്നമാണ്. വളരെ ആലോചനയോടെ വേണം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ. നമുക്ക് മുന്നിൽ ഇനി അധികം സമയമില്ല. എന്താ മോനെ? പറയാം. എന്താടാ എന്താടാ മോനെ നീ പറയുന്നത്? കരഞ്ഞു തീർക്കാൻ നമുക്ക് മുന്നിൽ ഒട്ടും സമയമില്ല. അതിനുള്ളിൽ ഡ്രഗ് ഏതാണെന്ന് മനസ്സിലാക്കി നമുക്ക് അതിന്റെ ആന്റി ഡോസ് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ പാർക്കുട്ടി. എന്താ എന്താ വേണ്ടെന്ന് വെച്ചാ നീ പറ. എല്ലാവരും നല്ലതുപോലെ ആലോചിക്കണം. പ്രീതിക്ക് ഓർമ്മയില്ലാതെ, പ്രീതി അറിയാതെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ നമ്മുടെ മോള്? അങ്ങനൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല അർജുനേട്ടാ. നമ്മൾ പഞ്ചകൈലാസം യാത്ര റിക്രിയേറ്റ് ചെയ്തപ്പോ പൊന്നിയുടെ കയ്യിലായിരുന്നു കുഞ്ഞ്. പതിവായി കൊടുക്കുന്ന പാലും കുറുക്കും ഒക്കെ പാറുവിന് കൊടുത്തിട്ടുള്ളൂ അല്ലേ പൊന്നി? അതെ കുഞ്ഞെ. പക്ഷേ എന്താ പൊന്നി സംഭവിച്ച പറ. പ്രീതി കുഞ്ഞി ക്ഷീണം കൊണ്ട് മയങ്ങിക്കിടക്കുമ്പോ പാർമോൾ എന്റെ അടുത്തായിരുന്നല്ലോ. അപ്പോ ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? ശബ്ദമില്ലേ? സുസ്മിതേ, എന്താ നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ഞാൻ കൊച്ചിന് കുറുക്ക് കൊടുക്കുന്നു. അതിൽ നിന്നെ ആരെങ്കിലും ഇതൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഏൽപ്പിച്ച പണി മാത്രമേ ചെയ്യാവുന്ന എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ആ ഉണ്ടെന്ന് വെച്ചോ. മേലെ മോളെ തൊട്ടാ നിന്റെ കൈ ഞാൻ വിട്ടു. ഇപ്പൊ തൊട്ടുപോയില്ലേ, നീ അങ്ങ് ക്ഷമി. ഇനി തൊടേണ്ട ആവശ്യം വരില്ല. ഇതിപ്പോ ഒരു അത്യാവശ്യം ആയതുകൊണ്ടാ. എന്റെ ജോലി തീരുകയും ചെയ്തു.
കണ്ടില്ലേ, അവള് മൊത്തം അകത്താക്കി. ഇതാർക്കായി ചായ? പ്രീതി കുഞ്ഞിന്. ആ ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്തോട്ടെ നിന്റെ പ്രീതി കുഞ്ഞിന്. വെറുതെ ഇരുന്ന് ബോറടിക്കുന്നടി. നിന്റെ പ്രീതിക്കുഞ്ഞിന് മുന്നിലൂടെ കവാത്ത് വെക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ ജോലി. ആ ബോറടി മാറ്റാനാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ കാഴ്ചയിൽ ഞാനൊരു വില്ലത്തിയാ. ഞാനത്ര നല്ല ആളാണെന്നുള്ള അഭിപ്രായം എനിക്കുമില്ല. പക്ഷേ എപ്പോഴും ഈ വില്ലത്തരം മാത്രം ചെയ്തുകൊണ്ടിരുന്നാലും ബോറടിക്കില്ലേ? നീ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയൊന്നും കണ്ടിട്ടില്ലേ? ഒറ്റ കണ്ണൻ ഒരു പരുന്തിനെയും തോളത്ത് വെച്ച് കുറെ മുതലക്കുഞ്ഞുങ്ങളെ വളർത്തി നടക്കുന്നത്. ഫുൾ ടൈം അങ്ങനെ നടക്കാൻ പറ്റുമോ? പുള്ളിക്കാരന് ഈ ഫൈറ്റ് സീനും ഐറ്റം ഡാൻസും ഒക്കെ ബോറടിക്കില്ലേ? അപ്പൊ ഒരു ചേഞ്ച് വേണം തോന്നു. അങ്ങനെ ഞാനും നന്നായിടി. ഇതേ ഞാൻ കൊടുത്തോളാം. പരിഹാസവും വിജയവും ചേർന്നുള്ള ഈ ചിരി പെട്ടെന്ന് മായി. നെഞ്ചു പൊട്ടി കരയേണ്ടി വരും. സുസ്മിത പ്രീതി കുഞ്ഞിനുള്ള ചായയായിട്ട് മോളിലേക്ക് പോയി. അപ്പോഴൊന്നും പാറുക്കുട്ടിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അവളല്ലേ കുറ്റം പറയേണ്ടത്? വിഷപ്പാമ്പിനെ വീട്ടിൽ കയറ്റി വളർത്തിയില്ലേ? അതെപ്പോഴായാലും കൊത്തു നോർക്കണമായിരുന്നു. വിഷറക്കേണ്ടത് അതിന്റെ കടമയല്ലേ? പരസ്പരം കുറ്റപ്പെടുത്താനും പഴി ചാരാനുള്ള സമയമല്ലത്. നമുക്ക് നമ്മുടെ മോളെ രക്ഷിക്കണം. അതിനെന്താ ചെയ്യാൻ പറ്റാന്നൊന്ന് ആലോചിക്ക. സംശയമൊന്നുമില്ല മോളെ, പ്രീതി കൊടുത്ത ഡ്രഗ് അവള് മോക്കും കൊടുത്തു, അത്രേ ഉള്ളൂ. ആ കുഞ്ഞു ശരീരത്തിന് അത് താങ്ങാൻ പറ്റില്ലല്ലോ. എന്തൊക്കെയാ സംഭവിക്കാൻ മോണെ? അതുപോലെ നിങ്ങൾക്കിത് എന്തിന്റെ ചൊറിച്ചിലാ? എന്നെ എപ്പോഴും ഇങ്ങനെ തല്ലാനായിട്ട്? ഞാൻ നിങ്ങൾക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിന്നെ കാണുമ്പോ കാണുമ്പോ എനിക്ക് തല്ലാൻ തോന്നും, അത്ര തന്നെ. അതെന്ത് അസുഖാന്നാ ഞാൻ ചോദിച്ചത്? പാമ്പ് എന്ത് ദ്രോഹം ചെയ്തിട്ടാ കാണുന്നവരൊക്കെ തല്ലുന്നത്? പിന്നെ അതെപ്പോഴെങ്കിലും നമ്മളെ കടിക്കുമെന്ന് അറിയാവുന്നോണ്ടല്ലേ. ഇപ്പൊ നിനക്ക് കാര്യം മനസ്സിലായോ? ഒന്നിനെ മൂന്നായിട്ട് തിരിച്ചു കിട്ടുന്ന മാത്രം ഓർമ്മ ഉണ്ടായാ മതി. ഓഹോ, എന്നാ കൊറേ കൂടെ തിരിച്ചോടി. പോരാടി ലിഡിയ മേഡം വരുന്നു. നോക്കിക്കോ, നീ തീർന്നു. ഈ വരുന്ന സൂപ്രണ്ട് ലിഡിയ പോള് എനിക്ക് വേണ്ടപ്പെട്ട ആളാ. അവരുടെ അനുവാദത്തോടെയാണോ നീ എന്നെ ഇഞ്ചി ചതയ്ക്കുന്ന പോലെ ചതച്ചതെന്ന് എനിക്കൊന്നറിയണം. നോക്കിക്കോടി,
നിന്നെ ഇവിടെ കുഴി വെട്ടി മൂടും സൂപ്രണ്ട് ലിഡിയ പോൾ. ഇവളെന്നെ തല്ലി ലിഡിയെ, തല്ലി എന്ന് പറഞ്ഞാ പട്ടിയെ തല്ലും പോലെ തല്ലി. ലിഡിയെ പറഞ്ഞിട്ടാ നടയുടെ അടിച്ചെന്ന ഇവളെന്നോട് പറഞ്ഞ. ഇവക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണം ലിഡിയെ. നേരാണോ സരോജ ഈ കേട്ടത്? തല്ലും വഴക്കൊന്നും ഇല്ലാതെ മര്യാദക്ക് കഴിഞ്ഞോണം ഈ ജയിലിനുള്ളിൽ. ഇല്ലെങ്കിൽ പരാതിക്കാരി ആരാ പ്രതി ആരാ എന്നൊന്നും ഞാൻ നോക്കില്ല. എല്ലാത്തിനിട്ടും കിട്ടും. ലിഡിയെ, എന്നെ ഈ കാണ്ടാമൃഗം കുത്തിമറിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇത്ര പറയാനുള്ളോ? ഞാൻ പിന്നെ എന്ത് വേണം? ഇവിടെ തൂക്കാൻ വിധിക്കണോ? ദേ, പരിഹാസവും മര്യാദ കെട്ട ഭാഷയൊന്നും എന്റെ അടുത്ത് വേണ്ട. എനിക്കുണ്ട് മനുഷ്യാവകാശം. നിന്റെ മനുഷ്യാവകാശവും തേങ്ങാക്കൊലയൊക്കെ അഴിച്ച് പുറത്തു വെച്ചിട്ട് വേണം ഈ ജയിലിനകത്തേക്ക് കയറാൻ. ഈ ജയിലിനകത്ത് ചില ഡിസിപ്ലിനും ചിട്ടയുണ്ട്. കുറ്റവാളികൾക്കിടയിലും സീനിയോറിറ്റി ഉണ്ട്. അവരോട് മര്യാദയോടെയും ബഹുമാനത്തോടെയും വേണം ഇടപെടാൻ. അപ്പോ ഞാൻ ഇവളുടെ കാലി കഴുകി വെള്ളം കുടിക്കണമെന്നാണോ? അതൊക്കെ നിന്റെ ഇഷ്ടം. ലിഡിയെ, എന്റെ ചിറ്റപ്പൻ ചിറ്റപ്പന്റെ കുഞ്ഞമ്മയുടെ കഥ പറഞ്ഞോണ്ട് വന്ന നിന്നെ ഈ സെല്ലിനകത്ത് തന്നെ കൊന്നു കുഴിച്ചു മൂടും ഞാൻ. പേഴ്സണൽ ബന്ധങ്ങളൊക്കെ ജയിലിന് പുറത്ത്. ഇതിന് പുറത്തിറങ്ങിയിട്ട് നീ ചന്ദ്രബോസിനെയും കൂട്ടി ഒരു ദിവസം പട്ടാളിയിൽ എന്റെ വീട്ടിലേക്ക് വാ. നാല് കൂട്ടം പായസവും കൂട്ടി സദ്യ വിളമ്പി തരാം ഞാൻ. ഇപ്പൊ ഇവിടെ എല്ലാരും പറയുന്ന കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നോണം. പിന്നെ ചിക്കൻ എന്ന് ചോദിക്കുമ്പോ ചിക്കനും മട്ടൻ എന്ന് ചോദിക്കുമ്പോ മട്ടനും വിളമ്പി തരാനെ. ഞങ്ങളിവിടെ ഫുഡ് ഡെലിവറി ഡിപ്പാർട്ട്മെന്റ് അല്ല നടത്തുന്നത്. സെല്ലിനകത്ത് നിനക്ക് എസിയും ഫോം ബെഡും ഒക്കെ സെറ്റ് ചെയ്ത് തരാൻ നിന്റെ വല്യപ്പന്റെ വക വീടല്ല ഇത്. ഇത് സർക്കാരിന്റെ. കൂടുതൽ ഡിമാൻഡ് ഒന്നും വെക്കാതെ അടങ്ങി ഒതുങ്ങി നിന്നോ, ഇല്ലെങ്കിൽ നിന്റെ എല്ല് വെള്ളമാകും. ആ പിന്നെ ഒരു കാര്യം കൂടി, ചുമ്മ പ്ലെയിനായിട്ട് എന്നെ ലിഡിയാന്ന് വിളിക്കാൻ നിന്റെ മടിയിലിരുത്തിയല്ലേ എനിക്ക് പേരിട്ടത്. മര്യാദക്ക് ലിഡിയ മാഡം എന്ന് വിളിച്ചോണം. കേട്ടോടി, ഡീ കേട്ടോന്ന്? കേട്ടു. ആ ആ ഭയം ഉണ്ടാവണം എപ്പോഴും. കാണ്ടാമൃഗം ഓൾറെഡി. അല്ല, അത് ഞാൻ കാണ്ടാമൃഗം കുത്തിമറിച്ചിടുന്ന എങ്ങനെയെന്ന് അറിയാൻ മൂടി നിനക്ക്. പ്രീതിക്ക് ചായയിൽ ചേർത്ത് കൊടുത്ത ഡ്രഗ്സ് തന്നെയാണ് സുസ്മിത പാറക്കുട്ടിക്ക് കൊടുത്തു തന്നത്. നമ്മുടെ അഭ്യൂഹം മാത്രമാണ്. പ്രീതിയുടെ കേസിൽ ആന്റിഡോസ് കുത്തിവെച്ച് അത് നോർമലായി. അതേ ആന്റിഡോസ് ഒരു ഊഹം വെച്ച് കുഞ്ഞിനുമേൽ കുത്തിവെച്ച് ഒരു അഭ്യൂഹത്തിൽ ട്രീറ്റ്മെന്റ് ചെയ്യാനാവില്ല. വേറെ ഏതെങ്കിലും ഡ്രഗാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ ഡ്രഗുകളുടെ പ്രതിപ്രവർത്തനം കൊണ്ട് ഓക്സിജൻ വിതരണം പെട്ടെന്ന് അവതാളത്തിലാവും. ബ്രെയിൻ ഡെത്ത് വേഗത്തിലാവും. എന്റെ ഒരു അനുഭവം വെച്ച് സമർത്ഥയായ ഒരു കുറ്റവാളിയാണെങ്കിൽ ഒരു ഡ്രഗ് രണ്ട് ക്രൈമിന് ഉപയോഗിക്കാൻ സാധ്യതയില്ല. താൻ ജയിലിലേക്ക് പോകുമെന്ന് ഉറപ്പായിരിക്കെ രണ്ട് തരം ഡ്രഗാവും ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഒരിടത്ത് പരാജയപ്പെട്ടാലും രണ്ടാമതൊരിടത്ത് ജയിക്കണമെന്നുണ്ടാവും. കാരണം അവൾക്ക് മുന്നിൽ വേറൊരു ചാൻസ് ഇല്ലല്ലോ. ഡോക്ടർ പറഞ്ഞു വെച്ചത് സി അർജുൻ, പ്രീതിക്ക് കൊടുത്ത ഡ്രഗാണ് പാറക്കുട്ടിക്ക് സുസ്മിത കൊടുത്തിട്ടുള്ളതെങ്കിൽ അതിനുള്ള ആന്റിഡോസ് ഇവിടെ ലഭ്യമാണ്.
പ്രീതിയെ ചികിത്സിച്ച ഹോസ്പിറ്റലുമായിട്ട് തന്നെ ഞാൻ അതിനുവേണ്ടി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അതിവിടെ എത്തുകയും ചെയ്യും. ട്രാഫിക്കിലും മറ്റും പോലീസിന്റെ പൂർണ്ണമായ സഹകരണം നമുക്ക് കിട്ടും. ബട്ട് ഇനി വേറെ ഏതെങ്കിലും ഡ്രഗാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ അത് കൊടും വിഷമായി മാറും. ഞാൻ പറഞ്ഞതുപോലെ എല്ലാം നേരത്തെ ആവും. പ്രതീക്ഷയുടെ ഒരു പിടിവെള്ളി ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് അർജുൻ. ഈ ക്രൈം ചെയ്ത സുസ്മിത അവളുടെ നാവിൻ തുമ്പിൽ നിന്ന് തന്നെ നമുക്കതറിയണം. പാറുക്കുട്ടിക്ക് കൊടുത്ത ഡ്രഗ് ഏതാണെന്ന് പിന്നെ ചികിത്സയൊക്കെ എളുപ്പമാവും. നോ വറി. എന്റെ കുഞ്ഞിനോട് ഈ കൊടും പാതകം ചെയ്ത പിശാച്. ആ ഡ്രഗിന്റെ പേര് പറഞ്ഞു തരുമെന്നാണോ ഡോക്ടർ പറയുന്നത്? ഒരു വക്കീലായ അർജുന് കുറ്റവാളികളുടെ മാനസികാവസ്ഥ നന്നായിട്ട് അറിയാവുന്നതല്ലേ? പെട്ടെന്നുള്ള ക്ഷോഭത്തിൽ ചില ക്രൈമുകൾ ചെയ്തു പോകുന്നവരുണ്ട്. പിന്നീടായിരിക്കും അവർ അവരാ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ആലോചിക്കുന്നതും പശ്ചാത്തപിക്കുന്നതും. അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയി കഴിഞ്ഞിരിക്കും. ജയിലിന്റെ ഭീകരതയെപ്പറ്റിയും മുന്നോട്ടുള്ള ഭാവിയെപ്പറ്റിയുമൊക്കെ സുസ്മിത ഇപ്പോഴാവും ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടാവുക. ഈ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ ഭാവി കൂടുതൽ ഇരുളടയുകയുള്ളൂ. ഒരു കൈക്കുഞ്ഞിനോട് ഈ ക്രൂരത ചെയ്ത അവൾക്ക് അവൾക്ക് വധശിക്ഷ പോലും വാങ്ങിക്കൊടുക്കാൻ അർജുനാവില്ലേ? ഒരിക്കലും പിടിവീടില്ല എന്ന് കരുതിയ സമർത്ഥയായ കുറ്റവാളി ഇപ്പോ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടാവും. അവളുടെ ആ പശ്ചാത്താപം പാറുക്കുട്ടിക്ക് ജീവൻ മടക്കി കൊടുത്താലോ? പ്രീതിക്കും കുഞ്ഞിനും എതിരെ നടന്ന വിഷപ്രയോഗങ്ങളിൽ ഒരു നിയമ നടപടിക്കും മുതിരില്ലെന്നും ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്ന കേസിൽ നിന്നും പിന്മാറാമെന്നും അവൾക്ക് ഉറപ്പ് കൊടുക്കണം. അവൾ വഴങ്ങും. ഐ എം ഡാം ഷുവർ. ഈ പിഞ്ചു കുഞ്ഞിന്റെ ജീവന് വേണ്ടിയല്ലേ അർജുൻ? സുസ്മിതയെ അനുനയിപ്പിക്കാൻ ആരെങ്കിലും തുനിഞ്ഞിറങ്ങിയേ പറ്റൂ. ഒരു കുഞ്ഞിനോട് കൂടുതൽ കാണിച്ചപ്പോ അവൾ പറയോ കുഞ്ഞിനോട് ഡ്രഗ് എന്താണെന്ന്? നമുക്ക് നോക്കാച്ച, നമുക്കിതല്ലേ ഉള്ളൂ പറഞ്ഞു രക്ഷിക്കാൻ ഒരു വഴി. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാം. അവളുടെ കാല് വേണമെങ്കിലും പിടിക്കാം. ജീവന് പകരം നമ്മുടെ ആരുടെങ്കിലും ജീവൻ കൊണ്ട് അവളെ തൃപ്തിപ്പെടുമെങ്കിൽ അതും കൊടുക്കാം. എന്ത് വില കൊടുത്തും നമ്മുടെ മോളൻ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ച മതിയാവോ അച്ഛ? വിഷ്ണുട്ടാ, വാ നമുക്ക് പോവാം.
നമുക്ക് പെട്ടെന്ന് പോകാൻ സമയമില്ലപ്പാ.